ഹലോ, എല്ലാവർക്കും ജ്യോതിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു സ്മൂത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മാത്രം കഴിച്ചാൽ മതി. നമ്മുടെ വയറ് നല്ലോണം ഫില്ലായിട്ട് തോന്നും, അതുപോലെ തന്നെ നമുക്ക് വിശക്കില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഓട്സ് ചേർത്ത് കൊടുക്കാം. ഏത് ഓട്സ് ആയാലും കുഴപ്പമില്ല. നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് സ്മൂത്തി ഉണ്ടാക്കി കുടിക്കുന്ന സമയത്ത് ആ ഒരു പച്ചച്ചൊയ ഉണ്ടാവും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഓട്സ് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുന്നത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അത് ആയിട്ടുണ്ട്, ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് ഏകദേശം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഓട്സാണ് നമ്മൾ ഈ സ്മൂത്തിക്കായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു 5 ബദാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. അത് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇനി വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അതുപോലെ തന്നെ ഒരു 5 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരുപാട് എടുക്കണ്ട, ഇത്ര എടുത്താൽ മതി. ഒരു കുറച്ച് കടല എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള കടലയാണ്. ഇത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് പഴമായാലും കുഴപ്പമില്ല. അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ്സാണ് പാലെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ഈന്തപ്പഴം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമുക്ക് ഈ പാലിന് പകരം വേണമെന്നുണ്ടെങ്കിൽ പുളിയില്ലാത്ത കട്ട തൈര് വേണമെങ്കിൽ എടുക്കാം. അതായാലും കുഴപ്പമില്ല. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ പാൽ വേണമെന്നൊരു നിർബന്ധമില്ല. പാൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊഴുപ്പൊക്കെ മാറ്റിയിട്ടുള്ള പാടയൊക്കെ മാറ്റിയിട്ടുള്ള പാലെടുത്താൽ മതി. അധികം കനമില്ലാത്ത അധികം കട്ടിയില്ലാത്ത പാലെടുക്കും. ഇനി ഇതിൻ്റെ മേലേക്ക് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മധുരത്തിനായിട്ട് നമ്മൾ തേനാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേൻ ഉപയോഗിച്ചാൽ മതി. നമ്മുടെ ഈന്തപ്പഴത്തിൻ്റെ ഒക്കെ ആ ഒരു മധുരം ഉണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വെയിറ്റ് ലോസിന് പറ്റിയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും കഴിക്കാതെ ഈ സ്മൂത്തി മാത്രം കഴിക്കുക. നല്ലോണം വെയിറ്റ് ലോസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വിശക്കില്ല, നല്ല ഒരു ഫില്ലിംഗ് ആയിട്ട് തോന്നും. പെട്ടെന്നൊന്നും വിശക്കില്ല, നമ്മൾ ബദാമൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.